class for SDB University BA English first semester students. Okay, अपन अपने class start किया. कई class के बाकी अन्य लिखा बोलते हैं. कई class में हमने इन्द्र क्या पढ़ने हैं? Background of the origin of sociology पढ़ने हैं. अंदर के main features और नाल point और नियम पढ़ने हैं दायर तो. अभी नए class की बोल. अर्थात हम लोग बोलते हैं early form of new social science. Early form of new social science. आद्यकाल रूप अदानदेश अमयशास्त्र The social structure has changed a lot as a result of scientific discoveries, industrial revolution, and political upheavals. Therefore, a new sociology is needed to analyze the changed social structure. तबेरे तरह बारे में दे, नम्बरे शास्त्र तिने कांटी बिरुद्धो, व्यवसाय विप्रो, अद बोले तिने राष्ट्रीय विशकलूह्य शास्त्र आवश्यक शास्त्र नाचुल साइंस प्रकृति शास्त्र मेथड रीति इवे उपयोग शास्त्र नमें प्रकृति शास्त्र मेथड इवे उपयोग रिलीजियस एंड फिलोसफिकल डिस्कशंस बेस्ड ऑन सेम इमेजिनेशन एंड लॉजिक हैव लॉस्ट No importance. ഇവിടെ പറയുന്നത് ഇന്നത്തെ ഈ ഒരു മാറിയ സാഹചര്യത്തിൽ വിശ്വാസത്തിലും ഭാവനയിലും യുക്തിയിലും അധിഷ്ഠിതമായ നമ്മുടെ അധിഷ്ഠിതമായ മതവും അതേപോലെ തന്നെ ദാർശനികവും ഇന്നത്തെ മാറിയ സാഹചര്യത്തിൽ വിശ്വാസത്തിലും ഭാവനയിലും യുക്തിയിലും അധിഷ്ഠിതമായ മതപരമായതും ദാർശനികപരമായ ചർച്ചകളുടെ ഒരു പ്രാധാന്യം നഷ്ടപ്പെട്ടിട്ടില്ല എന്നാണ് ആ ഒരു പോയിന്റിൽ പറയുന്നത്. Okay, next point. To give concrete shape to his above, Sam Simon, along with Auguste Comte, tried to develop a new science, sociology. Social life will be studied through this science in the same way as the physical world is studied by physics. അപ്പോൾ മൂർത്തമായ ഈ ഒരു ഇതിയെ പഠിക്കുന്നതിനു വേണ്ടിട്ട് ഒരു പുതിയൊരു ശാസ്ത്ര സാമൂഹിക ഭൗതിക ശാസ്ത്രം വികസിപ്പിച്ചെടുത്തു എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു മേൽ പറഞ്ഞ കാര്യങ്ങൾക്ക് മൂർത്തമായ ഒരു രൂപം നൽകുന്നതിനു വേണ്ടിട്ട് നമ്മുടെ സെന്റ് സൈമൺ അഗസ്റ്റ് കോംപ്റ്റേയുമായിട്ട് സാമൂഹ്യ ജീവിതം നയിക്കുകയും പുതിയൊരു ശാസ്ത്ര സാമൂഹിക ഭൗതിക ശാസ്ത്രം വികസിപ്പിച്ചെടുക്കുകയും ചെയ്തു എന്നാണ് ഈ ഒരു പോയിന്റിൽ പറയുന്നത്. മാത്രമല്ല ഈ വികസിപ്പിച്ചെടുത്ത ഈ ഒരു ശാസ്ത്രം പിന്നീട് സോഷ്യോളജി എന്നാണ് അറിയപ്പെട്ടത് എന്നാണ് ഈ ഒരു പോയിന്റിൽ പറയുന്നത്. ദ ലാസ്റ്റ് പോയിന്റ് Both Auguste Comte and Saint Simon worked for 7 years to develop social physics. Both these scholars tried to free the social science from the influence of religion and philosophy. Both of these have been an influence on Karl Marx from the point of view of Bottomless thought. This period is considered as sociology. അപ്പൊ ഈ ഒരു പോയിന്റിൽ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അഗസ്റ്റ് കോംപ്റ്റെയും സെന്റ് സൈമണും കൂടി സാമൂഹിക വികസനത്തിനായിട്ട് കുറച്ച് വർഷത്തോളം പ്രവർത്തിച്ചിട്ടുണ്ട് ഒരുമിച്ച്. അപ്പൊ രണ്ട് പണ്ഡിതന്മാരും
ഈ രണ്ട് പണ്ഡിതന്മാരും എന്താണ് ചെയ്തത് നമ്മുടെ സാമൂഹ്യ ശാസ്ത്രത്തെ ഫിലോസഫി ആൻഡ് റിലീജിയൻ തത്വചിന്തയിൽ നിന്നും മതത്തിൽ സംരക്ഷിക്കാനാണ് അവർ ശ്രമിച്ചത് ഈ രണ്ടിന്റെയും സ്വാധീനത്തിൽ നിന്ന് അതിനെ മോചിപ്പിക്കാനാണ് സെന്റ് സൈമണും അഗസ്റ്റ് കോംപ്റ്റയും ശ്രമിച്ചത് അപ്പോൾ ഇവരുടെ ഈ രണ്ട് പണ്ഡിതന്മാരുടെയും സംഭാവനകൾ കാൾ മാർക്സിനെ ഒരുപാട് അധികം സ്വാധീനിച്ചിട്ടുണ്ട് ഇത്രയൊക്കെയാണ് ആ ഒരു പോയിന്റ്സിൽ പറയുന്നത് ദെൻ അടുത്തത് സ്കോപ്പ് ഓഫ് സോഷ്യോളജി അതായത് നമ്മുടെ സാമൂഹ്യ ശാസ്ത്രത്തിന്റെ വ്യാപ്തി ഓക്കേ സ്റ്റുഡൻസ് സ്കോപ്പ് ഓഫ് സോഷ്യോളജിയിൽ എന്താണ് പറയുന്നത് നോക്കാം ഇൻഗ്രസ് സേസ് ദാറ്റ് സോഷ്യോളജി സ്റ്റഡീഡ് ചേഞ്ചിങ് സൊസൈറ്റീസ് therefore neither any limit can be set to the study of sociology nor can its field of study be defined very clearly in case parayanaan parayanathu in case parayana karyana ivide ee scope of sociology il parayanathu okay india says that sociology studies changing societies therefore neither any limits can be set to the study of sociology nor can its field of study be defined very clearly appo ingles parayanade maarikondirikkuna samuhangale kurichulla padanathiyanu sociology ennu parayanade ingles inde abhiprayam endo ee parayanade then ഈ സോഷ്യോളജി പഠനത്തിന് ഒരു പരിധിയും നിശ്ചയിക്കാനോ അല്ലെങ്കിൽ അതിൻ്റെ പഠന മേഖലയെ നമുക്ക് നിർവചിക്കാനോ ഒന്നും തന്നെ കഴിയില്ല സോഷ്യോളജി എന്നുള്ള പഠന മേഖലയെ നമുക്ക് പരിധി നിശ്ചയിക്കാനോ അല്ലെങ്കിൽ ആ ഒരു പഠന മേഖലയുടെ അതിനെ വ്യക്തമായി നിർവചിക്കാനോ നമുക്ക് സാധിക്കില്ല എന്നാണ് ഇംഗ്ലീഷ് ഇവിടെ പറയുന്നത് ദെൻ ഈ ഒരു ശാസ്ത്രം എത്രത്തോളം വ്യാപിച്ച് കിടക്കുന്നു എന്നതാണ് ഈ ഒരു മേഖലയുടെ അർത്ഥം Then സോഷ്യോളജി എന്നൊരു വിഷയത്തിൻ്റെ വിഷയത്തെ സംബന്ധിച്ച് പണ്ഡിതന്മാർ രണ്ട് അഭിപ്രായങ്ങൾ പറയുന്നുണ്ട് പണ്ഡിതന്മാരുടെ പ്രധാനമായും രണ്ട് അഭിപ്രായങ്ങളാണ് പറയുന്നത് ഫസ്റ്റ് വൺ ഫോർമൽ സ്കൂൾ ദെൻ സെക്കൻഡ് വൺ സിന്തറ്റിക് സ്കൂൾ ഇത് രണ്ടുമാണ് പണ്ഡിതന്മാർ പറയുന്ന പ്രധാന രണ്ട് കാര്യങ്ങൾ എന്ന് പറയുന്നത് അപ്പോൾ ആദ്യത്തെ വിദ്യാലയം അതായത് ആദ്യത്തെ വിദ്യാലയത്തിൽ സോഷ്യോളജി ഒരു പ്രത്യേക ശാസ്ത്രമായിട്ടാണ് കാണുന്നത് എന്നാൽ രണ്ടാമത്തെ വിദ്യാലയമായ സിന്തറ്റിക് സ്കൂളിൽ സോഷ്യോളജി ഒരു പൊതുശാസ്ത്രമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത് ദെൻ ഈ ഒരു ഇതിൽ ഈ പ്രത്യയ ശാസ്ത്രവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ എന്താ പറയുക ബന്ധപ്പെട്ട് ചില പണ്ഡിതന്മാരുടെ അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ അവരുടെ വീക്ഷണങ്ങൾ കാഴ്ചപ്പാട് എന്നൊക്കെ പറയാം അത് മെയിൻ ആയിട്ടുള്ള രണ്ടുപേരുടെ കാഴ്ചപ്പാടുകളാണ് ഞാനിവിടെ പറയാൻ പോകുന്നത് ഒന്ന് ജോർജ് സിമ്മലിന്റെയും ഒന്ന് മാക്സ് വെബറിന്റെയും അപ്പൊ അതൊന്ന് നോക്കാം നമുക്ക് ഓക്കെ ഫസ്റ്റ് ജോർജ് സിമ്മൽ എന്താണ് പറയുന്നത് നോക്കാം ജോർജ് സിമ്മൽ പറയുന്നത് എന്താണ് നോക്കാം നമുക്ക് Sibrel wanted to make sociology a special science. He has considered sociology to the study of the forms of social relations. He believes that if sociology, like other sciences, starts studying the contents of social relations, then it will not become a specialized science so sociology should study the forms of social relations okay Sibrel aagrahikkunnathu Sibrel aagrahikkunna endanu samuha shastrathe oru pratheka shastramayi kaananaanu Sibrel aagrahikkunnathu ദെൻ സാമൂഹ്യ ബന്ധങ്ങളുടെ രൂപങ്ങളെ കുറിച്ചുള്ള ഒരു പഠനമാണ് സാമൂഹ്യ ശാസ്ത്രം എന്നാണ് അദ്ദേഹം പറയുന്നത് സാമൂഹ്യ ബന്ധങ്ങളുടെ രൂപങ്ങളെ കുറിച്ചുള്ള ഒരു പഠനമാണ് ഈ സാമൂഹ്യ ശാസ്ത്രം എന്നാണ് അദ്ദേഹം കണക്കാക്കുന്നത് ആര് സിബ്രൽ കണക്കാക്കുന്നത്
Then, മറ്റു ശാസ്ത്രങ്ങളെ പോലെ തന്നെ സാമൂഹ്യ ശാസ്ത്രവും അതിന്റെ ഉള്ളടക്കത്തെ പഠിക്കാൻ ശ്രമിച്ചാൽ അതൊരു പ്രത്യേക ശാസ്ത്രമാവില്ല അതിനൊരു പ്രത്യേക ശാസ്ത്രമാവാൻ സാധിക്കില്ല എന്നാണ് ഇദ്ദേഹം ഇവിടെ പറയുന്നത് അദ്ദേഹം വിശ്വസിക്കുന്നത് അതാണ് Then, അടുത്തത് മാക്സ് വെബർ വ്യൂസ് ഓഫ് മാക്സ് വെബർ മാക്സ് വെബറിന്റെ കാഴ്ചപ്പാടാണ് അടുത്ത് പറയാൻ പോകുന്നത് According to Max Weber, sociology is the study of social actions. He had defined social actions as those behaviors which are meaningful as well as those which are influenced by the behavior of other persons. Then Max Weber believes that the basis of social action is money. ഓക്കേ മാക്സ് വെബർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സ് വെബർ ഒരു പ്രത്യേക വിഭാഗമായിട്ടാണ് ഈ ഒരു ഇതിനെ സാമൂഹ്യശാസ്ത്രത്തെ കണക്കാക്കുന്നത് അല്ലെങ്കിൽ സാമൂഹ്യശാസ്ത്രത്തെ കുറിച്ച് പറയുന്നത് ഒരു പ്രത്യേക വിഭാഗമായിട്ടാണ് അപ്പോൾ ഈ സാമൂഹ്യ പ്രവർത്തനങ്ങളെ കുറിച്ചുള്ള പഠനമായിട്ടാണ് അദ്ദേഹം സോഷ്യോളജിയെ കാണുന്നത് സാമൂഹ്യ പ്രവർത്തനങ്ങളെ കുറിച്ചുള്ള ഒരു പഠനമായിട്ടാണ് ഇദ്ദേഹം മാക്സ് വെബർ എന്തിനെ കാണുന്നത് സോഷ്യോളജിയെ കാണുന്നത് എന്നാൽ ഈ ഒരു സാമൂഹിക പ്രവർത്തനത്തിന്റെ അടിസ്ഥാനം പണമാണെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നുണ്ട് മാക്സ് വെബർ ബിലീവ്സ് ദാറ്റ് ദ ബേസിസ് ഓഫ് സോഷ്യൽ ആക്ഷൻ ഈസ് മണി ഈ ഒരു സാമൂഹിക പ്രവർത്തനത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് പണമാണ് എന്നാണ് അദ്ദേഹം വിശ്വസിക്കുന്നത് പിന്നീട് അദ്ദേഹം പറയുന്നത് സാമൂഹ്യ ബന്ധങ്ങളെ കുറിച്ചുള്ള ഒരു പഠനം പരിധിക്കുള്ളിൽ നടത്തണം അത് ആവശ്യമാണ് എന്നാണ് മാക്സ് വെബർ പറയുന്നത് ഈ സാമൂഹിക ബന്ധങ്ങളെ കുറിച്ചുള്ള ഈ ഒരു പഠനം എന്ന് പറയുന്നത് ഒരു പരിധിക്കുള്ളിൽ നടത്തണം എന്നാണ് ഇദ്ദേഹം പറയുന്നത് മാക്സ് വെബർ പറയുന്നത് ദെൻ അടുത്തത് രണ്ടാമത്തെ സ്കൂൾ ഏതാണ് ആദ്യത്തെ സ്കൂൾ എന്ന് പറയുന്നത് ഫോമൽ സ്കൂളാണ് രണ്ടാമത്തെ സ്കൂൾ സിന്തറ്റിക് സ്കൂളാണ് ഓക്കെ അപ്പൊ സിന്തറ്റിക് സ്കൂളിൽ എന്താണ് പറയുന്നത് നോക്കാം അമംഗ് ദ മെയിൻ പ്രൊപ്പോണന്റ്സ് ഓഫ് ദിസ് സെക്ട് ദ നെയിംസ് ഓഫ് സൊറോക്കിൻ ദുഖം ഹോപ്പ് ഹൗസ് ആൻഡ് ജിഞ്ചർ ബെർഗ് എക്സെട്ര ആർ എസ്പെഷ്യലി നോട്ടബിൾ വിച്ച് ആർ ഇൻ ഫേവർ ഓഫ് മേക്കിംഗ് സോഷ്യോളജി എ ജനറൽ സയൻസ് ഇൻസ്റ്റെഡ് ഓഫ് മേക്കിംഗ് ഇറ്റ് എ സ്പെസിഫിക് സയൻസ് ഓക്കെ ഈ ഒരു ഇതിൻ്റെ പ്രധാന ഈ ഒരു സിന്തറ്റിക് സ്കൂളിൻ്റെ പ്രധാനപ്പെട്ട വക്താക്കളാണ് സൊറോക്കിൻ ദുഗം ഹോപ്പ് ഹൗസ് ജിഞ്ചർ ബെർഗ് ഇവരൊക്കെ ഇതിൻ്റെ പ്രധാന വക്താക്കളിൽ ശ്രദ്ധേയരായവരാണ് ഇപ്പോൾ സാമൂഹ്യ ശാസ്ത്രത്തെ ഒരു പ്രത്യേക ശാസ്ത്രം എന്നതിന് പകരം ഒരു പൊതുശാസ്ത്രമാക്കുന്നതിന് അനുകൂലിച്ച ആളുകളാണ് പൂർണ്ണമായും അനുകൂലിച്ച ആളുകളാണ് ഇവരെല്ലാവരും തന്നെ ഈ ഒരു പണ്ഡിതന്മാരുടെ അഭിപ്രായത്തിൽ നമ്മുടെ സമൂഹത്തെക്കുറിച്ചുള്ള പൂർണ്ണമായ ഒരു അറിവ് ലഭിക്കുന്നതിന് സാമൂഹ്യ ശാസ്ത്ര പഠനം പഠിക്കണം എന്നാണ് ഇവർ പറയുന്നത് ഈ ഒരു പണ്ഡിതന്മാരുടെ അഭിപ്രായം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സമൂഹത്തെക്കുറിച്ച് പൂർണ്ണമായ ഒരു ഒരു അറിവ് ലഭിക്കുന്നതിന് നമ്മൾ ഈ ഒരു സാമൂഹ്യ ശാസ്ത്രം പഠിക്കണം എന്നാണ് ഈ ഒരു സിന്തറ്റിക് സ്കൂളിൻ്റെ പ്രധാന വക്താക്കളായ ഈ പണ്ഡിതന്മാർ പറയുന്നത് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്ത് എന്തൊക്കെയാണ് ഏർലി ഫോം ഓഫ് ന്യൂ സോഷ്യൽ സയൻസ് അതായത് പുതിയ സാമൂഹ്യ ശാസ്ത്രത്തിൻ്റെ ആദ്യകാല രൂപമാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത് അതിൽ സെൻറ്റിക് പറയുന്ന കുറച്ച് പോയിന്റുകൾ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു പിന്നീട് സ്കോപ്പ് ഓഫ് സോഷ്യോളജിയാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത് സ്കോപ്പ് ഓഫ് സോഷ്യോളജിയിൽ പണ്ഡിതന്മാർ രണ്ട് ഭാഗങ്ങളാക്കി തിരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു ഒന്ന് ഫോർമൽ സ്കൂളും രണ്ട് സിന്തറ്റിക് സ്കൂളും ഇവ രണ്ടിലുമുള്ള ഓരോ പണ്ഡിതന്മാരുടെ കാഴ്ചപ്പാടുകളും ഞാൻ പറഞ്ഞിട്ടുണ്ട് ഓക്കെ അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്സിൽ ഓക്കെ സ്റ്റുഡൻസ് ബാക്കി അടുത്ത ക്ലാസ്സിൽ നോക്കാം എല്ലാവർക്കും ക്ലാസ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു താങ്ക് യു